ഈ തീപ്പൊരി ഭദ്രമായി വീട്ടിൽ സൂക്ഷിച്ചില്ലെങ്കിൽ നാട്ടിലുള്ളവരുടെ എല്ലാം കൈകൾ പൊള്ളും. അത് കൊള്ളാം. ഇന്നിവൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നൃത്തം ചെയ്യും. ആ അത് കൊള്ളാം, നന്നായിട്ടുണ്ട്. നിന്റെ യൗവനത്തിന് വിലയിടാൻ എനിക്കാവുന്നില്ല പ്രിയേ. എന്തായാലും വിലയില്ലാത്തതിനെ അളക്കാൻ തൂക്കി നോക്കാലോ. അതുകൊണ്ട് നിന്റെ തുലാഭാരം നടത്താൻ പോവാ, സ്വർണം കൊണ്ടുള്ള തുലാഭാരം. പിന്നെ ആ സ്വർണം മുഴുവൻ നിനക്ക് സ്വന്തമായിരിക്കും. ഞാൻ നിനക്ക് നൽകുന്ന വിവാഹ സമ്മാനം. അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇവന്റെ കോമാളിത്തരത്തിനെല്ലാം കൂട്ടു നിൽക്കേണ്ടി വരും. ഒരു തവണ അമ്മയോട് സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, അമ്മായിയുടെ അമ്മാവന്റെ കയ്യിൽ നിന്ന് അമ്മയെ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. കുടുംബം തകർക്കുന്നവളെ മുൻപും കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു കുടുംബം തകർത്തിട്ട് ആ കുടുംബത്തിൽ ആഘോഷം നടത്തുന്നവളെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ തുടങ്ങല്ലേ. സഹിക്കാൻ പറ്റുന്നില്ല മുതലാളി, എന്താ അവളുടെ ഒരു സൗന്ദര്യം. സ്വർണത്തിന് ഇപ്പൊ ഇവളൊക്കെ ഭാരമുണ്ട്, പക്ഷെ ഭംഗി ഇവക്ക. ഈ കാണുന്ന സ്വർണം മുഴുവനും ഞാൻ നിനക്ക് നൽകുന്ന വിവാഹ സമ്മാനമാണ്. ഇനി നിൽക്കുന്ന എന്റെ പ്രതിശ്രുത വധു അവളുടെ ലോലമായ കരങ്ങൾ കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നവർക്ക് സർബത്ത് വിതരണം ചെയ്യും. ഏറ്റവും ആദ്യം നീ മുംബൈയിൽ നിന്നും ഇവിടെ വന്നിരിക്കുന്ന അതിഥി ഒബ്രോയ് സാറിന് തന്നെ കൊടുക്ക. ഒരാവശ്യമില്ല. അതങ്ങ് വാങ്ങിക്കോ ഒബ്രോയ് സാറേ, ഒന്നീ സർബത്തിന്റെ ലഹരി, അതിലുപരി അത് തരുന്നവളുടെ ലഹരി. എടി നീ തന്നെ അങ്ങ് പറയേ, ചിലപ്പോ നീ പറയുന്നത് കേട്ടാലോ. ശരി, ഇത് വാങ്ങിച്ചോളൂ, മുതലാളിക്ക് സന്തോഷാവട്ടെ. ഈ നമ്പറിൽ നിന്നാണല്ലോ കോള് വന്നത്. കുഴപ്പമില്ല, വേറെ ആരെങ്കിലും എടുക്കുവാണെങ്കിൽ ഗൗരി ചേച്ചിയോട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ മതി, പെട്ടെന്നാവട്ടെ. എന്തു പറ്റി? ഒന്നുമില്ല,
ഞാൻ വരുതേ ചിയേഴ്സ് എല്ലാവരും ഇനി ഇരുന്നാട്ടെ നൃത്തം തുടങ്ങാൻ പോവാണ് ആരും എടുക്കുന്നില്ലല്ലോ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ് ചിലപ്പോൾ എടുത്താലോ ഞാനും നോക്കട്ടെ സ്വർഗവാസിയായി കാണും പക്ഷെ ഇത് എന്റെ പോക്കറ്റിൽ നിന്നും ഇറങ്ങി എങ്ങനെയാ അവിടം വരെ എത്തിയത് കൂടെ എന്റെ അവസാനത്തെ ശ്രമവും പരാജയപ്പെട്ടു ഇനി എന്ത് ചെയ്യും അമ്മയെ എങ്ങനെ രക്ഷിക്കും എനിക്ക് പിന്നിലത് ആർക്കാ
നിനക്ക് ആർക്കാണ് ഫോൺ ചെയ്യേണ്ടതെന്ന് ചോദിച്ചതാ അത് അതെനിക്ക് ഇപ്പോ പറയാൻ കഴിയില്ല ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തിനാ നീ ചെയ്യാൻ നിൽക്കുന്നത് മനസ്സിലായില്ല പുറത്തു പറയാൻ പറ്റാത്ത ആർക്കോ ഫോൺ ചെയ്യാൻ വേണ്ടിയാണ് നിനക്ക് എൻ്റെ ഫോൺ ഇപ്പോ ആവശ്യം ശരിയല്ലേ ഒരു കുടുംബം നശിപ്പിച്ച് കഴിഞ്ഞില്ലേ ഇനി അടുത്ത കുടുംബം കൂടി നശിപ്പിക്കാൻ വേണ്ടിയാണോ അഗ്നി ഒരു കുടുംബം മാത്രമേ ദഹിപ്പിക്കാറില്ല നിന്നെ പോലത്തെ പെണ്ണുങ്ങൾ ഒരു കുടുംബം നശിപ്പിച്ചുകൊണ്ട് നിർത്തില്ലല്ലോ എന്നെക്കുറിച്ച് നിങ്ങൾ അങ്ങനെയാണോ കരുതിയത് ഇവിടെന്താ രണ്ടുപേരും കൂടി ഒരു കുശുകുശുക്കൽ എന്തു ഭാഗ്യം നിനക്ക് കിട്ടിയിരിക്കുന്നേ പെണ്ണുങ്ങൾക്ക് ഒരു വരനെ കിട്ടാൻ തന്നെ പാടാ നിനക്കാണെങ്കിൽ മൂന്ന് പേരെയല്ലേ കിട്ടിയിരിക്കുന്നേ ഒന്നിനൊപ്പം മറ്റു രണ്ട് ഫ്രീ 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 എന്റെ ഭാവി ഭാര്യയാകാൻ പോകുന്നവളോട് എന്ത് രഹസ്യ ഉപ്രൊഫസർ പറയുന്നത് ഞാൻ ഇദ്ദേഹത്തോട് സമയം ചോദിച്ചതാ വേറൊന്നുമല്ല അതല്ല ടൈം ചോദിക്കായിരുന്നില്ല ആരോടോ സംസാരിക്കാൻ വേണ്ടി എന്റെ ഫോൺ ചോദിക്കായിരുന്നു ओर्म मनसो कालिदास ഫംഗ്ഷൻ നിൽക്കാൻ നിങ്ങൾ പറഞ്ഞതുകൊണ്ടാ ഞാൻ നിന്നത് ഫംഗ്ഷൻ കഴിഞ്ഞല്ലോ ഇനി പ്ലീസ് നിങ്ങൾ ഈ ഡോക്യുമെന്റ്സിലെല്ലാം ഒന്ന് സൈൻ ചെയ്യുക ഐ വുഡ് ലൈക്ക് ടു ലീവ് അതിനെന്താ എന്റെ പെണ്ണ് എന്റേതായി കഴിഞ്ഞു ഈ മണ്ണ് നിങ്ങളുടേതുമായി കഴിഞ്ഞു താങ്ക്യൂ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ മോളെ പെണ്ണ് എന്റേതായി കഴിഞ്ഞു എന്നാ നീ വാ വരൂ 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 നിഷ്കളങ്കമായ മുഖത്തിന് പിന്നിലുള്ള ആളെന്താണെന്ന് ആർക്കും ഒറ്റനോട്ടത്തിൽ മനസ്സിലാവില്ല ഗോഡ് ഐ ഹേറ്റ് ഹർ നടക്കാനേ ഞാൻ സ്വാതന്ത്ര്യം തന്നുള്ളൂ അപ്പോഴേക്ക് നീ പറക്കാൻ തുടങ്ങിയോ അഥവാ നീ പറക്കാൻ ആഗ്രഹിച്ചാൽ ഈ കാളിക്ക ചിറക് അരിഞ്ഞു വീഴ്ത്തേണ്ടി വരും ചോദിച്ചു രക്ഷപ്പെടാനാണോ നീ ആഗ്രഹിക്കുന്നത് ഗോഡിയെ ചതിക്കുമോ നീ ഇനി നമ്മുടെ വിവാഹം കഴിയുന്നതുവരെ നീ ചങ്ങലയിൽ കഴിഞ്ഞാൽ മതി കാളിദാസ മുതലാളി ആശുപത്രിയിൽ നിന്ന് ഫോൺ വന്നിരിക്കുന്നു ഇവിടുത്തെ നമ്മുടെ ചേച്ചിക്ക് എന്താ അവൾ ചത്തോ ഇല്ല മുതലാളി ചേച്ചിയുടെ നല്ല വിഷമാണെന്നാ പരിശോധിച്ച ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് തടി കരിഞ്ഞാൽ അത് കൽക്കരി ആവണം പിന്നെയും കരിഞ്ഞാൽ അത് ചാരമാവണം പക്ഷേ അവള് കൽക്കരിയുമായില്ല ചാരുമായില്ല ഇതിനാണ് കഷ്ടകാലം എന്ന് പറയുന്നത് പക്ഷെ എന്താ ഇപ്പൊ ചെയ്യാ ചാവാൻ ഉദ്ദേശമില്ലെങ്കിൽ നിങ്ങൾ ഇവളുടെ കൂടെ ഉണ്ടാവണം എന്നിട്ട് ഇവളെ കല്യാണത്തിന് ഒരുക്കാൻ നോക്കും ദൈവമേ എന്നെ ഒന്ന് രക്ഷിക്ക എനിക്ക് അമ്മയെ അവരുടെ പിടിയിൽ നിന്നും രക്ഷിക്കണം എന്റെ തിരുമേനി ഇനി എത്ര സമയം വേണ്ടി വരും ആദ്യരാത്രിയുടെ മുഹൂർത്തം തെറ്റിക്കരുതേ ഒന്ന് പെട്ടെന്ന് ആവട്ടെ തിരുമേനി ഫാസ്റ്റ് ഫസ്റ്റ് ക്ലാസ് ഫാസ്റ്റ്
ഇന്ന് മദ്യപിക്കാൻ ഒരു വല്ലാത്ത സുഖം നീ ശരിക്കും ഒരു സുന്ദരിയാ കൈകൾ താരിക്കുന്നുണ്ട് പക്ഷേ എന്ത് ചെയ്യാനാ കാത്തിരുന്നല്ലേ പറ്റൂ അയ്യോ എന്ത് പറ്റി ചെറുതായിട്ട് വേദനിച്ചോ എന്ത് ചെയ്യാനാ പതുക്കെ പതുക്കെ ശീലമായിക്കോളും वा आ तिरुवेनी आईकोटे അല്ല നീ എന്തിനെ പേടിക്കുന്നത് ഇന്ന് നിന്റെ കല്യാണ പുതുമണവാട്ടിയെ പോലെ നാണിച്ച് കാണിക്കടി പ്ലീസ് ഒന്ന് സ്മൈലി എന്നേ സ്മൈലി എടി ആ അങ്ങനെ കണ്ടോ സ്മൈലി ചെയ്യുമ്പോ എന്ത് സുന്ദരിയാണെന്ന് അറിയാമോ നമുക്കിനി ഇരിക്കല്ലേ ഇടി ഒന്നവിടെ ഇരിക്കടി ആ അപ്പൊ തിരുമേനി കാര്യങ്ങൾ തുടങ്ങിക്കോ എന്ത് ഭാഗ്യ നിനക്ക് കിട്ടിയിരിക്കുന്നേ പെണ്ണുങ്ങൾക്ക് ഒരു വരനെ കിട്ടാൻ തന്നെ പാടാ നിനക്കാണെങ്കിൽ മൂന്ന് പേരെയല്ലേ കിട്ടിയിരിക്കുന്നേ ഒന്നിനൊപ്പം മറ്റു രണ്ട് ഫ്രീ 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 ആ അപ്പൊ തിരുമേനി കാര്യങ്ങൾ തുടങ്ങിക്കോ മുതലാളി വസ്ത്രങ്ങൾ തമ്മിൽ ആരാ ബന്ധിക്കുക ഇത് നിങ്ങളുടെ മോളാണെന്ന് വിചാരിച്ചാ മതി അപ്പൊ ചെയ്യേണ്ടതെല്ലാം നിങ്ങൾക്ക് ചെയ്യാലോ ആയിക്കോട്ടെ വസ്ത്രങ്ങൾ തമ്മിൽ ബന്ധിക്കാൻ ഇരുവരും എഴുന്നേറ്റ് നിൽക്കുക ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരിക സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ
ഇനി നിങ്ങളും വരിയ എന്തൊരു ഭാഗ്യടി നിനക്ക് കിട്ടിയിരിക്കുന്നത് ഇവിടെ ഒരു പെണ്ണിന് ഒരു വരനെ കിട്ടാൻ തന്നെ പാടാ പക്ഷെ നിനക്കാണെങ്കിലോ മൂന്ന് പേരെയല്ലേ കിട്ടിയിരിക്കുന്നത് അതിനെന്താ പറയാ ഒന്നിന്റെ കൂടെ മറ്റു രണ്ട് ഫ്രീ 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 ഇനി ഒരിക്കൽ കൂടി അങ്ങനെ ചെയ്താൽ ആ ചങ്ങലയ്ക്കൊപ്പം നിന്റെ കാലുകളും ഞാൻ മുറിച്ചു മാറ്റും അവനെ ഒന്ന് ചെയ്യല്ലേ വിട്ടേക്ക്